ഭാഗ്യം തുണച്ച ഒരു കമ്പനിയാണ് മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞാൽ, മമ്മൂട്ടി എന്ന നടൻ ഓരോ സിനിമയ്ക്കും വേണ്ടിയിടുന്ന എഫേർട്ട് ഉൾക്കൊള്ളാതിരിക്കുന്നത് പോലെയുണ്ടാകും. മമ്മൂട്ടിയുടെ കഠിനാധ്വാനവും ഊതിക്കാച്ചെടുത്തുകൊണ്ടേയിരിക്കുന്ന ടാലന്റും ഒത്തുചേർന്നപ്പോൾ മമ്മൂട്ടി കമ്പനിയുടെ സിനിമകളൊക്കെ ഹിറ്റായി. അതുമാത്രവുമല്ല, കഥാപരമായും സിനിമാറ്റിക് മികവ് കൊണ്ടും അവയൊക്കെ പുതിയ ബെഞ്ച്മാർക്കുകൾ സൃഷ്ടിച്ചു. മമ്മൂട്ടി കമ്പനി പുറത്തിറക്കുന്ന ജിയോ ബേബി ഒരുക്കുന്ന കാതൽ ദി കോർ എന്ന സിനിമയുടെ ട്രെയിലറും പ്രതീക്ഷയുടെ നല്ല ഭാരം പേറുന്നതാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടനെന്ന് പറയാൻ സൈബറിടത്തെ മമ്മൂട്ടി ഫാൻസിന് ഒരവസരം കൂടി കിട്ടാൻ പോകുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് സിനിമയുടെ ട്രെയിലർ. മാത്യു ദേവസി എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത്. ജ്യോതിക ചിത്രത്തിൽ നായികയാകുന്നുവെന്നതാണ് ചിത്രത്തിന്റെ മറ്റൊരാകർഷണം. 20 വർഷമായില്ലേ ഒരുമിച്ച് ജീവിക്കുന്നു, ഇനി എന്ത് പരസ്പരം സംസാരിക്കാനാണെന്ന് ചിന്തിക്കുന്ന മൗനത്തിനിരുപുറവും ഇരിക്കുന്ന ഭാര്യയും ഭർത്താവും, അവരുടെ ബന്ധവുമാകാം ചിത്രത്തിന്റെ കാതലെന്ന് ട്രെയിലർ ഒരു നേരിയ സൂചന തരുന്നുണ്ട്. പ്രണയം എന്ന അർത്ഥത്തിലല്ല കാതൽ എന്ന സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നതെന്ന് ഏതാണ്ട് വ്യക്തമാണെങ്കിലും, മനുഷ്യർ തമ്മിലുള്ള കാതലിനെ തേടുന്നതുമാകാം സിനിമ എന്ന പ്രതീതി ട്രെയിലർ സൃഷ്ടിക്കുന്നുണ്ട്. അയാളിലൂടെ എരിഞ്ഞ് പതിയെ കത്തിത്തുടങ്ങുന്ന കുടുംബ ബന്ധത്തിന്റെ വൈകാരിക തലമാണ് കാതൽ പറയാൻ പോകുന്നതെന്ന് കോട്ടയം കുഞ്ഞച്ചൻ എന്ന പ്രൊഫൈൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. ഒരു നായക നടനും ചെയ്യാത്ത പരീക്ഷണമാണ് മമ്മൂട്ടി ഈ സിനിമയിലൂടെ പരീക്ഷിക്കുന്നതെന്ന് നിർമ്മൽ അറക്കൽ കുറിക്കുന്നു. സിനിമയിൽ എന്തോ ഒരു കാതലായ വിഷയം പറയുന്നുണ്ടെന്ന് ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കാമെന്നും, സിനിമയിൽ ഒ ടി ടി മെറ്റീരിയൽ ആകാൻ സാധ്യതയുണ്ടെന്ന് പ്രദീപ് ഹർഷ എന്ന പ്രൊഫൈൽ സംശയിക്കുന്നു. സിനിമ സ്ലോ പേസിലുള്ളതാകുമെന്നും ഓഫ് ബീറ്റ് ആകുമെന്നും പാൻ സിനിമ കഫേ പോസ്റ്റ് വിലയിരുത്തുന്നു. ചിത്രം ഫീൽ ഗുഡ് ആകില്ല, നിഗൂഢതകൾ എന്തായാലും ഉണ്ടെന്ന് ഡേവിഡ് കെയുടെ പോസ്റ്റ്. കാതൽ പ്രേക്ഷകരെ അമ്പരിപ്പിക്കുമെന്നും, ഈ റോൾ കൈകാര്യം ചെയ്ത മമ്മൂട്ടിയുടെ ധൈര്യം അപാരമെന്നുമുള്ള ഐ എഫ് എഫ് ഐ ജൂറി വ്യാസന്റെ പോസ്റ്റും വലിയ രീതിയിൽ സൈബറിടത്ത് ആഘോഷിക്കപ്പെടുന്നുണ്ട്.